എല്ലാവർക്കും നമസ്കാരം. ജോബിൻ മാജിക് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് തൃശ്ശൂർ അതിരപ്പള്ളി റൂട്ടിൽ പെരിയാരത്ത് എൽമ ഗാർഡൻസിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഇവിടെ വന്നിട്ടുള്ളത് നമ്മൾ എൽമ ഗാർഡൻസിൻ്റെ വിശേഷങ്ങൾ, ചെടികൾ, കുറച്ച് എക്സോട്ടിക് ഫ്രൂട്ട്സുകൾ, പിന്നെ ഇവരിൽ കുറേ ഇൻഡോറും ഔട്ട്ഡോർ ആയിട്ടുള്ള നിരവധി പ്ലാന്റ്സുകൾ, അതിലിപ്പോൾ നമുക്ക് നമ്മുടെ നാടൻ ഫ്രൂട്ടിനങ്ങളായിട്ടുള്ള അല്ലെങ്കിൽ നാടൻ നമ്മൾ വീട്ടിൽ വെക്കുന്ന പ്ലാവ്, തെങ്ങ്, കവുങ്ങ്, അങ്ങനെ എല്ലാം അത് വളരെ വിലക്കുറഞ്ഞ രീതിയിലാണ് ഇവിടെ നിന്ന് കൊടുക്കുന്നത് കേട്ടോ. അതിനോടൊപ്പം തന്നെ എക്സോട്ടിക് ഫ്രൂട്ടായിട്ടുള്ള റംബൂട്ടാൻ, മാംഗോസ്റ്റീൻ, അങ്ങനെ നിരവധി നമുക്ക് പറഞ്ഞാൽ തീരില്ല അത്രയധികം എന്താ പറയുക പ്ലാന്റ്സുകൾ ഇവിടെ ലഭ്യമാണ് കേട്ടോ. നിങ്ങൾ എൽമ ഗാർഡൻസിലേക്ക് വരൂ. നമ്മൾ ഇന്ന് എൽമ ഗാർഡൻസിൻ്റെ ഈ കംപ്ലീറ്റ് വിത്ത് വില അടക്കം പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആണ്, ഒരു ഡീറ്റെയിൽ വീഡിയോ ആണ്. എനിക്ക് കാണാൻ കേരളത്തിലെ ഇത്രയധികം കളക്ഷനുള്ള, അത് അതിരപ്പള്ളി റൂട്ടിൽ നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് കയറി ചെടികൾ മേടിക്കാനും ഒന്ന് എക്സ്പീരി ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. നമുക്ക് ആ വീഡിയോയിലേക്ക് ഒന്ന് പോവാം. നമസ്കാരം, എൻ്റെ പേര് ഷാജു പാണാടൻ. ഇത് എൽമ ഗാർഡൻസ് എന്ന് പറയുന്നത് എൻ്റെ ഒരു പുതിയ സംരംഭമാണ്. ഞാൻ ബേസിക്കലി ഒരു മാർക്കറ്റിംഗ് സ്ഥാപനത്തിൽ സ്ഥാപനം നടത്തുന്ന ആളാണ്. ഇതെൻ്റെ ഒരു പാഷൻ്റെ ഭാഗമായിട്ട് തുടങ്ങി വെച്ചൊരു സ്ഥാപനമാണ്. അപ്പോൾ ഞങ്ങൾക്ക് കുടുംബ പ്രോപ്പർട്ടി ഉണ്ടായിരുന്ന സ്ഥലത്ത് ഞാൻ ഫലവൃക്ഷങ്ങൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്ത് കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളൊരു എൽമ ഗാർഡൻസ് എന്ന് പറഞ്ഞിട്ട് നഴ്സറി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ആത്യന്തികമായിട്ട് ഉള്ളത് ഫലവൃക്ഷങ്ങളാണ് കൂടുതലായിട്ട് ഉള്ളത്. അതിൽ തന്നെ കേരളത്തിൻ്റെ പരിയാരത്തിൻ്റെ ഒറിജിനായിട്ടുള്ള മാംഗോസ്റ്റിൻ്റെ വലിയ കളക്ഷൻ ഉണ്ട്. പിന്നെ കേരളത്തിൽ റംബുട്ടാനും വ്യാപകമായിട്ട് കൃഷി ചെയ്യുന്നൊരു ഏരിയയാണ് പരിയാരം എന്ന് പറയുന്നത്. അപ്പോൾ റംബുട്ടാൻ്റെ എല്ലാ തരത്തിലുള്ള ചെടികളുടെയും തൈകളുടെയും വലിയ കളക്ഷൻ ഉണ്ട്. പിന്നെ ഇവിടെ വളർത്തുന്നതായിട്ടുള്ള ഇവിടെ മുളപ്പിച്ച മൊഹിത് നഗർ അടയ്ക്ക പോലെയുള്ള അടയ്ക്കയുടെ വലിയ കളക്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ വിയറ്റ്നാം വേളിയുടെ ചക്കയായിട്ടുള്ള ആയിരത്തിലധികം നൂറുകണക്കിന് പ്ലാവും തൈകളും ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ കേരളത്തിൽ ലഭ്യമായിട്ടുള്ള എല്ലാ വിധത്തിലുള്ള ഫലവൃക്ഷങ്ങളും തിൻ്റെ കളക്ഷൻ ഇവിടെ ഉണ്ട്. പലതും ഇല്ലാത്തത് നമ്മൾ കൂടുതലായിട്ട് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ നഴ്സറിയുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്, ഓപ്പറേറ്റിംഗ് സിസ്റ്റം? ഈ നഴ്സറി ആഴ്ചയിൽ 7 ദിവസം മറ്റേ ഫംഗ്ഷൻ ചെയ്യുന്നുണ്ട്. ഓക്കെ. കാരണം നിലവിൽ ഓൺലൈൻ കൊരിയർ പോലുള്ള സംവിധാനങ്ങൾ തുടങ്ങിയിട്ടില്ല. ഫ്യൂ കോഴ്സിൽ ഒരുപാട് മറ്റേ ആളുകൾ ആവശ്യപ്പെടുന്നുണ്ട്. കൊരിയർ സംവിധാനം നമ്മൾ സാവകാശം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. വർക്ക്ഔട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. വർക്ക്ഔട്ട് നിലവിൽ സ്പോട്ട് പർച്ചേസ് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. വന്ന് നേരിട്ട് വന്ന് മേടിക്കുക, കണ്ടിഷ്ടപ്പെട്ടു, അത് മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇതൊരു പുതിയ സംരംഭമാണ്, ഒരു വർഷമായിട്ടുള്ളൂ. അപ്പോൾ കൂടുതൽ ഡെവലപ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാവരും സപ്പോർട്ട് വേണം, എല്ലാവരും സപ്പോർട്ട് വേണം. ആ നമസ്കാരം, എൻ്റെ പേര് വിശ്വനാഥൻ. ഇത് അതിരപ്പള്ളി റൂട്ടിലെ ചാലക്കുടിയിൽ നിന്ന് അതിരപ്പള്ളി റൂട്ടിലെ പരിയാരം ജംഗ്ഷനിൽ നിന്ന് ഒരു 1/2 കിലോമീറ്റർ വന്നിട്ടുണ്ടെങ്കിൽ എഞ്ഞിപ്പാറ താഴൂർ റൂട്ടിൽ ആണ് ഈ എൽമ ഗാർഡൻസ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ. ഇതാണ് എൽമ ഗാർഡൻസിൻ്റെ, ഇതെ ഞങ്ങളുടെ നല്ല ഭംഗിയിൽ ഇത് സെറ്റ് ചെയ്തിട്ടുണ്ടല്ലേ. നമ്മളിപ്പോൾ ഇത് നേരിട്ട് നമ്മുടെ ആ ഗാർഡൻസിൻ്റെ ഉള്ളിലേക്ക് പോകണ വഴിയാണ്. പോണ വഴിയാണ് അല്ലേ. ഇവിടെയൊക്കെ നല്ല ഇതിൽ ചെയ്തിട്ടുണ്ടല്ലേ. ഇവിടെ എന്തൊക്കെ ചെടികളാണ് ചെയ്തിട്ടുള്ളത്? എക്സോട്ടിക് പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. പല വൃക്ഷങ്ങളും ചെടികൾ കുറവാണ്. ചെടി തെങ്ങ്, പ്ലാവ്, മാവ് എല്ലാം അങ്ങനെയാണ്. ഈ ഫ്രൂട്ട് പ്ലാന്റ്സ് ആയിട്ട് ബന്ധപ്പെട്ടതല്ലേ. വിദേശ തന്നെ പഴങ്ങളുണ്ട്, പഴങ്ങളും ഒക്കെ ഉണ്ട്. ഓക്കെ. പിന്നെ എങ്ങനെയാണ് ഇവിടുത്തെ ഈ ഒരു ഗാർഡൻസിന്റെ ടൈമിംഗ് ഒന്ന് പറയുമോ? ടൈം 24 മണിക്കൂറുണ്ട്. ഇവിടെ ആള് താമസിക്കുന്നുണ്ട്. എപ്പോ വന്നാലും കാലത്ത് എത്ര മണിക്കാ തുറക്കും? കാലത്ത് ഒരു 8:30 തുറക്കും. പിന്നെ ഒരു 5:30 ശരിക്കും ഉള്ളത്. എന്നാലും അത് കഴിഞ്ഞാലും നമുക്ക് വാങ്ങാനുള്ള സൗകര്യമുണ്ട്. എപ്പോ വന്നാലും. ഇപ്പോ നിലവിൽ ഇപ്പൊ സെയിൽ ചെയ്യുന്ന പ്ലാന്റ്സുകൾ ഏതൊക്കെയാണ്? പ്ലാവാണ്, പ്ലാവ്, മാവ്, തെങ്ങ്, പിന്നെ കവുങ്ങ്, അത് പിന്നെ വിദേശ പഴങ്ങള്, പേരക്ക. നമുക്ക് ഈ മാവിന്റെ സെക്ഷൻ തുടങ്ങാം. മാവിൽ എങ്ങനെയാണ് റൈറ്റുകൾ ആരംഭിക്കുന്നത്? മറ്റേ വലിയതാണെങ്കിൽ 900 ഉണ്ട്. മൽഗോവ, മല്ലിക, വലിപ്പമുള്ളതാണല്ലേ. വലിപ്പമുള്ളത്, അത് മാങ്ങ ആയി ചെറുതുണ്ട്, വലുതുണ്ട്. ഇത് തായ്ലൻഡ് എപ്പോഴും പൂക്കണം. ഞങ്ങൾ പൂത്ത് കഴിഞ്ഞിട്ട് കട്ട് ചെയ്തേക്കണം. ഓൾ സീസൺ ആണ്. ഓൾ സീസൺ. എത്രയ്ക്ക് റൈറ്റ് വരണേ? അതൊക്കെ 500 വരും. 500 വരും. മറ്റേത് എത്ര റേറ്റ് വരും? മറ്റേ 900 വരും. 900 വരും. ഓക്കെ. ഇത് നാസിക് പെർസെന്റ് മൽഗോവ രണ്ടെണ്ണം. അത് 275 ആണ്. ആ റേഞ്ച് വരണത്. ഇത് പ്ലാവുകളാണ്. വിയറ്റ്നാം മേളി. അത് 1.5 വർഷം കൊണ്ട് കാക്കണതാണ്. ഇതിപ്പോ ചിലതിനൊക്കെ ചക്ക ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇത് ചെറിയ കവറിൽ വെച്ചാൽ ഇത്രേ നിൽക്കണു. ഇത് വലിയ കവറിൽ വെച്ചാൽ ഇത് വലുതായി നിൽക്കും. ഇത് എങ്ങനെയാ റൈറ്റ്? ഈ വലുതിന് എത്ര റേറ്റ്? ചക്ക ഉള്ളതിന് 600 രൂപയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഏതാ ചക്ക ആയിട്ടുണ്ട് ചെറുത്. ആ ചെറുത് ചക്ക ആയിട്ടുണ്ട്. 600 രൂപ. അവിടെ കാണാൻ പറ്റും, അടിയിൽ കാണാൻ പറ്റും. അങ്ങനെ കുറെ ഉണ്ട്. അത് 600 രൂപ. 600 രൂപ. ഈ ചെറുതാ ഇതിന്? ഇതിന് 300 രൂപ. 300 രൂപ വരുന്നുണ്ടല്ലേ. അതിന് കുറെ ചക്ക ആയി തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ രണ്ടും ഒരേ പ്രായമാണ്. ഈ ചെറിയ കവറിൽ വെച്ചാണ് കാരണം അത് അങ്ങനെ നിൽക്കണമെന്നേ ഉള്ളൂ. ഇപ്പോൾ ഞാനൊരു എക്സാമ്പിൾ ചോദിക്കാം. ചേട്ടപ്പോൾ ഇവിടെ വർക്ക് കുറച്ച് നാളത്തെ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. നമ്മൾ ഈ പ്ലാവ് അല്ലെങ്കിൽ മാവ് ഇതിനൊക്കെ എന്ത് വളമാണ് ഇട്ട് കൊടുക്കേണ്ടത്? വളം നമ്മുടെ നാടൻ വളം, ചാണകപ്പൊടി. അതിനൊക്കെ മെയിനായിട്ട് ഉപയോഗിക്കണം. അതിൻ്റെ മൂത്രം, പശുവിൻ്റെ മൂത്രം, അതൊക്കെയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഇതിനുള്ളത് വെയിൽ വേണം. വെയിൽ വേണം, നല്ല വെയിൽ. നല്ല വെയിൽ വേണം. തടിയുമ്പോൾ വെയിൽ കൊണ്ടാണ് ചക്ക പെട്ടെന്ന് ഉണ്ടാവുള്ളൂ. ഈ മാവ് എങ്ങനെയാണ്? മാവ് അതെ, മാവിന് നല്ല വെയിൽ അതേപോലെ നിൽക്കണത്. മാവിനെ കുറേ ഉണ്ട്, ഇപ്പുറത്തുണ്ട്. ഇത്രയുണ്ട്. ഇത് എങ്ങനെയാണ് റൈറ്റ് വരണേ? ഇത് ആ ഇത് പറഞ്ഞോളൂ. അത് പ്രിയൂരാണ്, 250.
അതിന് പിന്നിൽ കുറച്ചുണ്ട്. അതൊക്കെ പേരുകളൊന്ന് പറയോ ഓരോരോ. പറഞ്ഞോളൂ. മൈലാപ്പൂ എന്ന് പറഞ്ഞാണ് ഇത്. ഓക്കെ ഓക്കെ. മൈലാപ്പൂ അത് ശർക്കര പോലെ ഇരിക്കും, നല്ല ബലമുള്ള മാംസമായ ഒരു കാര്യമാണിത്. മൈലാപ്പൂ മൈലാപ്പൂ കാലാപ്പാടി കാലാപ്പാടി 350 രൂപയാണ് ആ തൈ. ഓക്കെ. ഇത് പിന്നെ വരുന്നത് ഇത് കോട്ടൂർക്കോണം. കോട്ടൂർക്കോണം ഞാൻ കേട്ടിട്ടുണ്ട്. നല്ല തിരുവനന്തപുരം ഭാഗത്തുള്ള ഒരു പിന്നെ അവിടെ ഉണ്ട് കല്ല് കെട്ടിണ്ട്. കല്ല് കെട്ടി ഓക്കെയും പിന്നെ മൂവാണ്ടൻ അതൊക്കെ ആ ഭാഗത്ത് കുറെ കല്ലുകെട്ടി. ഇതൊക്കെ എങ്ങനെയാ പ്രൈസ് റേഞ്ച് വരുന്നത്? പ്രൈസ് മറ്റേ 300 ഹോം ഗ്രൗണ്ടൊക്കെ ആകുമ്പോൾ 350 രൂപ വരും. ബാക്കിയുള്ളതൊക്കെ ഇതിനൊക്കെ 150-200 350 പിന്നെ പ്ലാവിലും തന്നെ പല 12 ഡേയ്സ് ഉണ്ട്. അതിങ്ങനെയൊന്ന് പറയൂ ഏതൊക്കെ വിവിധ. ഇത് സീഡ്ലെസ് ആണ്, കുരുല്ലാത്തത്. 275 രൂപയാണ്. ശരി. ഇത് ഡങ്സൂര്യ, ചുവന്ന നിറമുള്ളത്. ഡങ്സൂര്യ അതൊരു വെറൈറ്റിയാണ്. ആ വെറൈറ്റി ചുവന്ന ആദ്യമായിട്ട് കേൾക്കണം. അത് 250. ഇത് ചെമ്പരത്തി വരിക്ക, അതും 250 തന്നെയാണ്. അതും റെഡ് കളറാണ്. പിന്നെ ഇത് സിന്ദൂരം, ഇതും 250 തന്നെ. ഇത് എംബലൻസ് മോളിൽ ഇതില്ലാത്ത തേൻവരിക്കില്ലേ, തേൻവരിക്ക അത് 200 രൂപയുള്ളൂ. ഓ, ആ റേഞ്ചില വരണം. ആ റേഞ്ചില ഈ വലിയ വലുത് ഇപ്പൊ കുറെ കണ്ടു ഞാൻ. ഇവിടെ കാണാൻ പറ്റും. ഇതൊക്കെ വിയറ്റ്നാം മേളിയാണ്. അത് ചക്കയായി തുടങ്ങി. വിയറ്റ്നാം മേളി എന്ന് പറഞ്ഞാൽ ഓൾ സീസണ അല്ല, രണ്ടു മൂന്ന് പ്രാവശ്യം ഓഫ് സീസൺ ആണ്. അത് രണ്ടോ മൂന്നോ പ്രാവശ്യം ഒക്കെ ഉണ്ട്. ഇപ്പൊ ഉണ്ടായി തുടങ്ങിയിട്ട് ഇപ്പൊ ചക്കയുടെ കാലം കഴിയേണ്ട സമയമായി. ഇപ്പഴും ചക്ക ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഉണ്ടല്ലേ. ഓക്കെ. ഇത് പുതിയ വേറൊരു എണ്ണം ആണ്, രാവണൻ മാവ് എന്ന് പറയും. രാവണൻ മാവ് പഞ്ചതല 10 തല ഒക്കെ ഉണ്ടാവും. ഇതിൽ 5 തരം ബഡുകൾ ഉണ്ട്. ഓ, ഇത് ബഡ് ചെയ്തിട്ടുണ്ട്. ബഡ് ചെയ്തിട്ടുണ്ട്. അത് പല സൈസ് മാവുകൾ, ഒരു മാവുമ്പോ തന്നെ പലതരം മാങ്ങ ഉണ്ടാവും. സ്ഥലപരിമിതി ഉള്ളവർക്ക് വീട്ടിൽ ബ്രമ്പിലും ഒക്കെ വെക്കാൻ നല്ലത്. ഈ ബഡിംഗ് സമ്പ്രദായം, ബഡിംഗ് സമ്പ്രദായം എല്ലാ തരം മാവുകളും ഉണ്ടാവും. ഒറ്റ മാവുമ്പോൾ എല്ലാം മാങ്ങ ഉണ്ടാവും. അപ്പൊ ബഡ് ചെയ്യുന്നതിനനുസരിച്ച് അതിന്റെ എണ്ണം കൂടും. അതിന് ഈ ടാഗ് ചെയ്തിട്ടുള്ള ഓരോരോ നമ്മൾ നേരത്തെ പറഞ്ഞ മാവിന്റെ ഓരോരോ ഞങ്ങളുടെ. ആ ഓക്കെ. പിന്നെ വരുന്നത് ഇതാ, പിന്നെ കമുങ്ങ്. ആ കവുങ്ങ് അല്ല, നമുക്കേ നമ്മുടെ ഇപ്പോഴത്തെ ഒരു നമ്മുടെ ഈ ഒരു ചെടിയുടെ ലോകത്ത് അല്ലെങ്കിൽ ഒരു ഫ്രൂട്ട് പ്ലാന്റ്സ് കൃഷി, അവിടെ ഈ കവുങ്ങിന് ഇങ്ങനെ ഇത്ര പ്രാധാന്യം വളരെ കുറവാണല്ലോ. കവുങ്ങിനെ തന്നെ ഇപ്പൊ പടവേളുടെ ഉയരത്തിൽ പോയില്ല, അത് വളരെ കുള്ളനായിട്ട് നിൽക്കും. അപ്പൊ നമുക്ക് ഒരാളെ വിളിച്ചില്ലെങ്കിൽ തന്നെ നമുക്ക് തന്നെ ഇത് പറിക്കാൻ പറ്റും. അരക്കാം. ഓക്കെ. വല്ല പൊക്കമല്ല, 5 അടി 6 അടിക്ക് പൊക്കം വെക്കുള്ളൂ. മോഹിനഗർ പിന്നെ ഇന്റർമംഗലി ഉണ്ട് അതിന്റെ തന്നെ, അതും കുറച്ചും കൂടി. ഏത് ഈ കവുങ്ങിൽ തന്നെ ഇത്രയും ബ്രാൻഡ്? രണ്ട് ടൈപ്പ് ഉണ്ട്. രണ്ട് ടൈപ്പ് ഉണ്ട്. മോഹിനഗർ ഇത്, അത് ഇന്ദ്രമംഗള അറ്റത്തെ. ഓക്കെ. അതെങ്ങനെ റൈറ്റ് എങ്ങനെയാണ്? ഇതിന് 30 രൂപയാണ് മോഹിനഗറിന്റെ തൈക്ക്. ഏത് ഈ മോഹിനഗറിന്റെ? ഇന്ദ്രമംഗല 40 രൂപ വരും. 40 രൂപ വരും. ശരി. ഓക്കെ. പിന്നെ അപ്പുറത്ത് മാവുകളുണ്ട്. ഏത് എവിടെ മാവുകൾ എവിടെ വരുന്നത്? അതും കാണിച്ചോ. മാവുകളിൽ എന്തൊക്കെയാ വരുന്നത് പറഞ്ഞു? കിളിച്ചുണ്ടൻ. കിളിച്ചുണ്ടൻ നമ്മുടെ നാടൻ നാടൻ മാവ്, ഒരു 800 ഗ്രാമത്തോളം ഉണ്ടാവും. ഇത് മൂവാണ്ടൻ. ഇത് പ്രിയൂര്. ഓക്കെ. ഇത് 3 എണ്ണത്തിന് 200 രൂപയാണ് വണ്ടി തൈകൾ. അതൊരു 1.5 കൊല്ലം കൊണ്ട് ആവും. ഓക്കെ. ചേട്ടനോട് ഒരു കാര്യം ചോദിക്കും, ചേട്ടൻ ഇത്ര നാളത്തെ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അപ്പം നമ്മൾ ഈ ഇങ്ങനത്തെ ഈ പ്ലാവ് അല്ലെങ്കിൽ കവുങ്ങ് അല്ലെങ്കിൽ മാവ് ഇതൊക്കെ ഇല്ലേ, ഇതൊക്കെ നമ്മൾ മേടിച്ചു കൊണ്ടുപോയിട്ട് ഇത് നടന്ന രീതി ചെറുതായിട്ട് ചുരുക്കി പറയാൻ പറ്റും? അത് ഒരു 1 മീറ്റർ ആഴവും വീതിയുള്ള കുഴികൾ എടുത്തിട്ട് അതിൽ മേൽമണ്ണ്, ചാണപ്പൊടി, ഓക്കെ, അതുപോലെ എല്ലുപൊടി, വേപ്പി മിണ്ണാക്ക്, ചവറൊക്കെ കൂട്ടിയിട്ട് മിക്സ് ചെയ്തിട്ട് കുഴി നിറയ്ക്കുക. കുഴി നിറച്ചിട്ട് ഈ കവർ നിറക്ക ഇടാൻ ഭാഗത്തുള്ള ഒരു അമ്മക്കുഴി ഉണ്ടാക്കുക നടുക്ക്. അതില് വെച്ചുക. ഈ ബഡ് എപ്പോഴും മുകളിൽ നിൽക്കണം. ബഡ് ചെയ്തിട്ടുണ്ടല്ലോ, ഇത്ര മണ്ണേ പാടുള്ളൂ. അപ്പൊ അത് വെച്ചിട്ട് ഉപയോഗിക്കണം. എന്തെങ്കിലും വെയിൽ വേണം ഏത് സാധനത്തിനായാലും. ഈ പൊതുവെ ആൾക്കാർക്കേ ചെടി പിടിക്കുന്ന അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ഫ്രൂട്ട് പ്ലാന്റ്സുകളോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ആദായം കിട്ടുന്ന ഇങ്ങനത്തെ ചെടികൾ പിടിക്കുന്ന ആൾക്കാർക്ക് സംശയമുണ്ട്, ഈ പ്ലാവ് എത്ര കാലം കൊണ്ട് കാക്കിയും മാവ് ഇങ്ങനെ കാക്കി, അതൊന്നും പറയാൻ പറ്റും? ഇത് 1.5 കൊല്ലം കൊണ്ട് കാക്കണതാണ്. വിയറ്റ്നാം മേളി ഏറ്റവും ആദ്യം കഴിക്കണതാണ്. 2.5 അതൊക്കെ സിന്ദൂരാണ്. സിന്ദൂരുണ്ട്, പതമുട്ട അതൊക്കെ അതൊക്കെ 2.5 കൊല്ലം കൊടുക്കും. 2.5 കൊല്ലം എടുക്കും. ഈ കവുങ്ങിൽ എങ്ങനെയാ? കവുങ്ങ് 2.5 കൊല്ലം കൊണ്ട് ഉണ്ടാവും. 2.5 കൊല്ലം. അപ്പൊ എന്തുകൊണ്ടാണ് ഇത് 1 വർഷം കൊണ്ട് ഉണ്ടാവും? 1.5 വർഷം തടി മൂക്കണ്ട. ഇത് വിയറ്റ്നാം മേളിയുടെ മറ്റേ പ്ലാവുകൾക്കൊക്കെ തടി ഒന്നും കൂടെ മൂക്കണം. ഇത് 8-9 മാസമായപ്പോഴേക്കും കാച്ചു തുടങ്ങി. ഓക്കെ. അപ്പൊ അതുകൊണ്ടാണ് അത് അങ്ങനെ ചെയ്യുന്നത്. വിയറ്റ്നാം മേളി എന്ന് പറഞ്ഞാൽ നേരത്തെ ചക്കയാവും വളരെ വേഗത്തിൽ. ഇതെന്ത് ടൈപ്പ് വരുന്നത്? അത് ഗംഗാ ബോണ്ട് എന്ന് പറയും. കരിക്കിന്റെ ആവശ്യത്തിന് കൂടുതൽ ഉപയോഗിക്കാം. നമ്മൾ ഈ താഴ്ത്തുന്ന ആളുകളും എല്ലാം കുള്ളന്മാരാണ്. ഈ തെങ്ങുകളൊക്കെ കുള്ളന്തേങ്ങ്, കുള്ളന്തേങ്ങ് പൊക്കം കുറവായിരിക്കും. ഇത് അളവ് ഉള്ളളവ് കൂടുതലാണ് കരിക്കിന്റെ. ഗംഗാ ബോണ്ട് അത് 2.5 വർഷം കൊണ്ടാവും.
രണ്ടു വർഷം കൊണ്ട് അല്ല ഇതിന്റെ കരിക്കും വെള്ളം മലയൻഗ്രീൻ മലേഷ്യൻ കുള്ളെന്നൊക്കെ പറയില്ലേ, മലയൻ ഗ്രീൻ ഉണ്ട്, മലയൻ യെല്ലോ ഉണ്ട്. യെല്ലോ ഓക്കെ. പിന്നെ നടന്നോളൂ. ടീൻഡി ഇത് നമ്മുടെ സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത് അവൈലബിൾ ആയിട്ടുള്ളത് എല്ലായിടത്തും. പിന്നെ ഡി ഇൻഡു ടി ഉണ്ട്. തമ്മിൽ വ്യത്യാസം എന്താ? അത് എണ്ണത്തിന്റെ വലിപ്പം കൂടുതലായിരിക്കും ഇതിന്റെ നാളികാരം. അത് എണ്ണം കൂടും. ഇത്തിരി വലിപ്പം കുറയും. ഈ ഗംഗാമോണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ സ്ഥല പരിമിതിയുള്ളവർക്ക് ചെയ്യാം. അത് ചെയ്യാം, പെട്ടെന്ന് ആവും ചെയ്യും. നാളികേരം കിട്ടും, ആദായം കിട്ടും. കരിക്കുണ്ട് പിള്ളേർക്കൊക്കെ വെട്ടി കുടിക്കാം. അത് കഴിക്കാം. അല്ല, മഞ്ഞിത്തെങ്ങ് കാരണം ബുദ്ധിമുട്ടില്ല, അധികം പൊക്കം വയ്ക്കില്ല. കുറ്റിയാടി രോഗപ്രതിരോധശേഷിയുള്ളത് നാടൻ തന്നെയാണ്. അതിന് 200 രൂപയുള്ളൂ. ഈ തെങ്ങുകളില് നമ്മുടെ വിലയുടെ റേഞ്ച് എങ്ങനെയാ? ഇന്ന തൊട്ട് ഒന്ന് പറയാൻ പറ്റും. 200 തൊട്ട് 450 വരെയുണ്ട്. ആറാണ് ഡി ജെ സമൃദ്ധി എന്ന് പറഞ്ഞത്, ഹോം ഗ്രൗണ്ട് സാധനമാണത്. എന്താ ഡി ജെ സമൃദ്ധി? അത് പട്ട വന്ന് തുടങ്ങുമ്പോ തന്നെ ചൊട്ടി ഉണ്ടാവും. അതാണ്, അത് മണ്ണിലേക്ക് ഇടയ്ക്കിടയ്ക്ക് ഞാൻ കേട്ടു. ഹോം ഗ്രൗണ്ട് അത് എന്താണ്? ഹോം ഗ്രൗണ്ട് തന്നെ പത്തനംതിട്ടയിലുള്ള ഒരു നഴ്സറിയാണ്. അപ്പൊ നിങ്ങൾ അവിടെ വലിയ നഴ്സറിയാണ്. അവിടെ ഗവേഷണ കേന്ദ്രമുണ്ട്. അവിടെ മറ്റേ മദർ പ്ലാന്റ്സ് നല്ല നോക്കി അവർ എടുക്കണത്. അത് വെക്കും, അത് ചോദിച്ചു വരണവരുണ്ട്. ചിലർക്ക് ഹോം ഗ്രൗണ്ട് തന്നെ വേണം. അത്ര അതിന് വിശ്വാസം ഉണ്ട്, അവർക്ക് വിശ്വാസം ഉണ്ട്. ഓക്കെ. ശരി, നമുക്കിപ്പോ ഈ തെങ്ങ് വരൂ. നമുക്ക് ഈ തെങ്ങ് കൃഷി ഉണ്ടല്ലോ, അല്ലെങ്കിൽ തെങ്ങ് ഇപ്പൊ ധാരാളം ആൾക്കാർ അത് തെങ്ങ് നട്ട് നടാൻ വിമുഖത കാണിക്കുന്നുണ്ട്. അപ്പൊ എളുപ്പത്തിൽ ആദായം കിട്ടുന്ന ഒരു ഇത്രയും നമ്മൾ വെറൈറ്റി ചേട്ടൻ പരിചയപ്പെടുത്തില്ല. അതിൽ ഏറ്റവും പെട്ടെന്ന് നമുക്ക് ഒരു ഇത് കിട്ടാൻ, നമുക്ക് അതിൽ ഈട് കിട്ടാൻ ഏതാ നല്ലത്? ഈട് കിട്ടാൻ ഗംഗാമോണ്ടം പെട്ടെന്നാവും. മറ്റതൊക്കെ 2.5-3 കൊല്ലത്തിന് ഇളക്കിയ നമ്മുടെ കർഷകർക്ക് ഗംഗാമോണ്ടും ഡി ജെ സമൃദ്ധി, അത് മറ്റേ ടീനുടി ഒക്കെ നല്ലതാണ്. നല്ലത് പെട്ടെന്ന് വെക്കാം. അല്ലാത്തവർക്ക് കുറച്ച് കുറച്ച് താമസം, 2.5-3 കൊല്ലം എടുക്കുന്നുള്ളൂ ഇതൊക്കെ വെക്കുമ്പോ. ഈ തെങ്ങിലൊക്കെ നമ്മളെ തെങ്ങ് നമ്മൾ നട്ട് നടുമ്പോ പ്രാഥമികമായിട്ട് ഇടേണ്ട വളങ്ങളൊക്കെ എന്തൊക്കെയാ? അത് മണലുണ്ടെങ്കിൽ നല്ലതാ. മണല് പിന്നെ വേപ്പിൻ പിണ്ണാക്ക്, അത് ആ കീടബാധ ഒഴിവാക്കാൻ വേണ്ടിട്ട്. ശരി ശരി ശരി. പിന്നെ എല്ലുപൊടി അത് കിട്ടി വെക്കാം. നീരൊഴുക്കിന് വേണ്ടി ചകിരിച്ചോറ് നിറയ്ക്കാം. ചകിരി കമത്തി വെച്ചിട്ടേ ഈർപ്പം നിലനിർത്താൻ അതിന് ഉപയോഗിക്കാം. പിന്നെ കേടിന്റെ ചെള്ളിന്റെ രോഗമൊക്കെ ഇല്ലാണ്ടിരിക്കാനായിട്ടേ, അതല്ലെങ്കിൽ എന്റെ കവിളുകൾ ഉണ്ടല്ലോ, ഓലയുടെ കവിളുകളില് ഈ മീൻ വല പോലത്തെ നെറ്റുകൾ ഉണ്ടല്ലോ, നെറ്റിന്റെ കഷ്ണം എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ചെള്ളി അതിൽ കുടുങ്ങും ചെല. പിന്നെ പാറ്റുകുളിക, അതൊക്കെ നാടൻ പ്രയോഗങ്ങളാണ്. അത് കണ്ടെത്താണെങ്കിൽ ഇതിന്റെ അസുഖങ്ങൾ കുറയും. പിന്നെ മരുന്നടിക്കലുണ്ട്, അതൊന്നും ഇപ്പൊ പ്രായോഗികല്ല, ആളെ കിട്ടാത്ത തന്നെ. ഇത് മൽഗോവ മാവ്. മാവുകള് മൽഗോവയുണ്ട്, കുളമ്പുണ്ട്. കുളമ്പ് നല്ല കേടില്ലാത്തൊരനാണ്. നാട്ടിൽ വെക്കാൻ പറ്റിയത് ഇവിടെ ഉണ്ടായിരുന്നു. നിക്കണ്ട് ഡ്രമ്മിൽ നമുക്ക് അവിടെ നിന്ന് കാണിച്ചു കൊടുക്കാം. അതൊരു 6 മാസം കൊണ്ട് ഉണ്ടായതാ. ഓക്കെ. പിന്നെ ഇവിടെ വരുന്നത് എങ്ങനെയാ? ഇത് റംബൂട്ടാന്റെ ചെറിയ തൈകൾ, N18 റെഡ്. അതാണ് കൂടുതൽ പോണതും വെബിനില് വിലയുള്ളതും. അത് 250 രൂപയാണ്. പിന്നെ സീഡ്ലെസ് പേര തൈഡ്, ഇതൊക്കെ റേറ്റ് എന്താ വരുന്നത്? 300 രൂപ വരും. പിന്നെ 150 രൂപയുടെ തായ് സെവൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതാ വരുന്നത് പറഞ്ഞ? തായ്. തായ്പേര. തായ്ലൻഡ് പേര. ഓക്കെ. 5, 7, 2 ദിവസമുണ്ട്. 2 ദിവസം 150 രൂപയുള്ളൂ. ശരി. ഇത് സന്തോൾ എന്ന് പറഞ്ഞ വിദേശനം പഴാണ്, ഹോം ഗ്രൗണ്ട് ആണ്. അത് 350 രൂപ വരും. ഓക്കെ. പിന്നെ ഇത് അത് നാഗ്പൂർ ഓറഞ്ച്. ഇതെങ്ങനെ പുളിയുള്ള? ഇപ്പൊ പുളി മാറി വരുന്നു. നമ്മുടെ മണ്ണായിട്ട് പൊരുത്തപ്പെട്ട് വരുമ്പോ അത് തുടർന്നപ്പോ പുളി നല്ല പുളിയായിരുന്നു. ഇപ്പൊ പുളി മാറി മധുരമായിട്ടില്ല. ഇനി മണ്ണിൽ വെച്ച് 1 വർഷം കഴിയുമ്പോ മധുരാവും. ശരി. ഇത് ഇരുമ്പമ്പുളി നമ്മുടെ നാടൻ, അത് പേഷൻ പൂട്ട്. ഓക്കെ. ഇത് മലയൻ ആപ്പിൾ എന്ന് പറഞ്ഞ ചാമ്പ്യാണ്, വലിയ മരവും വലിയ പഴാവും. ഈ കാണുന്ന അല്ലേ? ആ കാണുന്നത്. ഇത് നമ്മുടെ സാധാരണ ലൂവി. ഇത് ബെറാപ്പിൾ. ഇപ്പൊ നമ്മുടെ ഇവിടെ കാച്ചു നിൽക്കേണ്ട ഡ്രമ്മിൽ വെച്ചിട്ട് എക്സോട്ടിക്കാണ്. അത് ചെറിയ പച്ച കളറുള്ള പഴമാണത്. ഇത് സ്റ്റാർ ഫ്രൂട്ട് എന്ന് പറയും, ചീമപ്പുളി ഒക്കെ ഇല്ലേ, അത് സ്റ്റാർ ഫ്രൂട്ട്. ഇത് പുലാസാൻ ബഡ്. ഇത് സീതപ്പഴം. പഴം ഉണ്ടായി നിൽക്കുന്നുണ്ട്. പഴം ഉണ്ടായി നിൽക്കുന്നുണ്ടല്ലേ. സീതപ്പഴം
കസ്റ്റാർഡ് ആപ്പിൾ. ആ കസ്റ്റാർഡ് ആപ്പിൾ ഓക്കെ, അത് 300 രൂപയാണ്. പിന്നെ വയലറ്റ് പേരയുണ്ട്. വയലറ്റ് പേര ആ കാണുന്നത്. ഇതെന്തുട്ടാ? ഇത് പിസ്റ്റ. പിസ്റ്റ അത് ഇത്തിരി വലുതാവും. വലുതാവണം അല്ലേ? ഈ കാണുന്നൊക്കെ സപ്പോർട്ട് ഇനങ്ങൾ. നമ്മുടെ നോർമൽ സപ്പോർട്ട് സപ്പോർട്ടുകൾ. അത് ഓവലുണ്ട്, ക്രിക്കറ്റ് ബോളുണ്ട്, പിന്നെ ബനാന ബിഞ്ച ഇതൊക്കെ ഇട്ടുണ്ട്. ഓക്കെ, ഈ എന്തെങ്കിലും കൊടപ്പുളി, ഇതിൽ മീനുകൾ വളർത്തണത്. അത് നമുക്ക് ഫാം ഹൗസിൽ അതിൽ നോക്കാം. ഇത് കൊടപ്പുളി. കൊടപ്പുളി നമ്മുടെ സാധാ കൊടപ്പുളി. കൊടപ്പുളി വൈറ്റ് ഞാവൽ. ഓക്കെ, ഇത് പ്ലൂമേറിയ. ഒരു വെള്ളപ്പൂ ഉണ്ടാവണം. അതൊക്കെ എങ്ങനെ റൈറ്റുകൾ എങ്ങനെ വരുന്നത്? അതൊക്കെ 200 രൂപയേ ഉള്ളൂ. 200 രൂപ. അത് 350 രൂപ വരും മറ്റേ ഞാവൽ. ആ ഇത് സ്ട്രോബെറി പേര. ആ ഇത് സീഡ്ലെസ് ചാമ്പ. ഓക്കെ, ഇത് ദുരിയാൻ. ഔഷധ ഗുണമുള്ള വിദേശനം ചക്കയാണത്. ദുരിയാൻ ശരി, ഇത്തിരി ദുർഗന്ധം ഉണ്ടെന്നുള്ളൂ. കിലോന് 100 രൂപ അല്ല 500 രൂപ വരെ വിലയുണ്ട്. സന്തോളിന്റെ ഇത് ലാംഗിയുണ്ട്, ചെമ്പകുണ്ട്. ഇത് ചെറുനാരകം. ഇത് കറുവപ്പട്ട. ഓക്കെ, ഇത് കറച്ചക്ക. ശരി, ഇത് ബ്രസീലിയൻ ഓറഞ്ച്. അത് ചെറുതായിരിക്കും, ചെറിയ ഓറഞ്ച്. ഇത് കഴിക്കാം, സ്വീറ്റാണ്. അത് വെറുഗേറ്റഡ് ചെറുനാരകം. അതിന് ചെറുനാര നാരങ്ങയും ഇതുപോലെ ഡബിൾ കളറായിരിക്കും. വെറുഗേറ്റഡ്. മറ്റേത് അത് പീനട്ട് ബട്ടർ. അത് കപ്പലണ്ടിയുടെ ടേസ്റ്റ് ഉണ്ടാവുന്ന സാധനം കഴിക്കാൻ പഴുത്തു കഴിഞ്ഞാൽ. ഓക്കെ, ഇതോ ഇത് റോളീനിയ. അത് മഞ്ഞ ആത്തച്ചക്ക, നല്ല സ്വീറ്റ്. അതിലത്തെ പേരുകളൊന്നു പറഞ്ഞോ? ഇത് മൾബറി. അത് ബ്രസീലിയൻ ബൈഗറിയാണ്. നല്ല നീളം ഉണ്ടാവും, നല്ല സ്വീറ്റായിരിക്കും. ഓക്കെ, ഇത് ഗംലസ് പ്ലാവ്. ഇത് നമ്മുടെ സാധാരണ ഞാവലില്ലേ, അത് ബ്ലാക്ക് ഞാവൽ. ബ്ലാക്ക് ഞാവൽ റെഡ്. അത് മഹാകോട്ടദേവ എന്ന് പറയും. അതിൻ്റെ കായ പഴുത്തു കഴിഞ്ഞാൽ എൻ്റെ തൊലി ഉണക്കി വെള്ളം തിളപ്പിച്ച് കുടിച്ചാണെങ്കിൽ പ്രഷറും ഷുഗറൊക്കെ കുറയും. അതീ കാണുന്നത് അല്ലേ? ഓക്കെ ഓക്കെ, ശരി. ഇതെന്താ പറയുന്നത്? ഇത് ബുഷ് ഓറഞ്ച്, ചൈനീസ് ബുഷ് ഓറഞ്ച്. ഓറഞ്ചിൻ്റെ മണവും ചെറുനാരങ്ങയുടെ ഗുണമുള്ള സാധനമാണ്. ഇതോ അത് മൂസമ്പി. ജ്യൂസൊക്കെ അടിക്കുന്നത് നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്ന മൂസമ്പിയാണ്. ശരി, ഇത് അത് രണ്ടും രണ്ട് ബുഷ് ഓറഞ്ച്. ഓക്കെ, പിന്നെ ഇപ്പോൾ ഇവിടെ എന്താ വരുന്നത്? ഇത് പിന്നെ ഇത് റംബൂട്ടാൻ N18. ഇത് 300 രൂപയുടെ തൈയാണ്. അത് 350 രൂപയുടെ തൈയാണ്. അതൊരു 6 മാസത്തെ വലിപ്പ വ്യത്യാസമുണ്ട് പ്രായം. ഈ കാണുന്നത് അല്ലേ? ഇതാണ് പുതിയ ട്രെൻഡായിട്ടുള്ള പഴം അബിയു. അബിയു അബിയുന് ഇപ്പോൾ ഭയങ്കര മാർക്കറ്റ് ഉണ്ട്. കർഷകശീലൊക്കെ വന്നായിരുന്നു. മനസ്സിലായി മനസ്സിലായി. ഇതാണ് ഫ്രൂട്ട് അബിയു. ഇളനീരിന്റെ ടേസ്റ്റും നല്ല സ്വീറ്റുമാണ്. ടീസ്പൂൺ കൊണ്ട് കോരി കഴിക്കാവുന്ന ഫ്രൂട്ടാണ്. നല്ല രസം. 3 കൊല്ലം കൊണ്ട് ഉണ്ടാവും. ഉണ്ടാവില്ല. അതൊരു ചെറിയ പേരയുടെ അത്രയ്ക്ക് വളച്ചുണ്ടാവുള്ളൂ വലിപ്പം. ഓക്കെ, ഇവിടെ എന്തൊക്കെ വരുന്നത്? ഇത് ഡ്രാഗൺ ഫ്രൂട്ടാണ് മെയിനായിട്ട്. ഡ്രാഗൺ ഫ്രൂട്ട് റെഡ് കളർ. റെഡ് കളർ. ഓക്കെ, അതൊക്കെ വിറ്റ് കഴിഞ്ഞു. കുറെ വിറ്റ് കഴിഞ്ഞു. കുറച്ച് ദിവസമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഇതൊക്കെ അടീനിയം. അടീനിയം അത് 300 രൂപയാണ്. ഇത് സാധാരണ നമ്മുടെ ഫ്ലവർ പ്ലാന്റ്സ് ഒക്കെ ആയിട്ടുള്ള നോർമൽ പ്ലാന്റ്സ്. പിന്നെ ആന്തൂറി ഉണ്ട്. അങ്ങനത്തെ പ്ലാന്റ്സുകൾ അല്ലേ നമ്മൾ ഈ സ്ത്രീകൾക്കൊക്കെ ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ടല്ലേ? ഓക്കെ, അതിൻ്റെ കുറച്ചേ ഉള്ളൂ ഞങ്ങളുടെ കയ്യിൽ. കുറച്ച് ഇതുള്ളൂ അല്ലേ? നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ പോകാം. ശരി, ഇലച്ചെടികളാണ് കൂടുതൽ. ഇതൊക്കെ എങ്ങനെയാ ഇതിൻ്റെയൊക്കെ റേറ്റുകൾ എങ്ങനെയാണ്? 200 അടങ്ങി 300 വരെ എല്ലാം ഉണ്ടല്ലോ. എല്ലാ പ്ലാന്റ്സും എല്ലാ പ്ലാന്റ്സും ഉണ്ട്. ഇതിലൊക്കെ ഇതൊക്കെ കിളിക്കൂട് എന്ന് പറഞ്ഞ ഒരു സാധനമാണ്. ഇത് 350 രൂപയേ ഉള്ളൂ. ഇത് നല്ല വലിപ്പം വയ്ക്കും. ഇത് ഇൻഡോർ പ്ലാന്റ്സ്. ഇൻഡോർ പ്ലാന്റ്സ് ഔട്ട്ഡോറും വയ്ക്കാം. ഔട്ട്ഡോറും വയ്ക്കാം. ശരി, പിന്നെ ബ്ലാക്ക് ക്യാറ്റ് എന്ന് പറഞ്ഞൊരു സസ്യമുണ്ട്. ഈ ചെടി വലുതായി കഴിഞ്ഞാൽ പൂച്ചയുടെ മുഖം പോലെയാവും. ഈ രണ്ടെണ്ണം കണ്ണിന്റെ അവിടെ വരും. പിന്നെ മീശ ഒക്കെ ശരിക്കും ഒരു ബാറ്റ് ഒരു വവ്വാല അല്ലെങ്കിൽ പൂച്ചയുടെ പോലെ മുഖമായിരിക്കും. ബ്ലാക്ക് ക്യാറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഇത് മുട്ടിപ്പഴം നമ്മുടെ ഈ വനപ്രദേശങ്ങളിലൊക്കെ ഉണ്ടാകുന്ന തടീമ. ഇത് കഴിക്കാൻ പറ്റും? കഴിക്കാം. കരടി കുരങ്ങന്മാരൊക്കെ കഴിച്ചിരുന്നതിന് കാട്ടില് ഇപ്പൊ നമ്മുടെ അവിടെയും അതായി വെച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ആൾക്കാർ ധാരണ ഇത് കഴിക്കാൻ പറ്റില്ല. കഴിക്കാൻ പറ്റും, അത്ര സ്വീറ്റ് അല്ലാന്ന് മാത്രമേ ഉള്ളൂ. ഇത് ബറാബ എന്ന് പറഞ്ഞൊരു മരമാണ്. ബറാബ അത് ഇത്തിരി പുളിയുള്ളതാണ്. ഇത്തിരി പുളിയുള്ളതാണല്ലേ? ഓക്കെ, അല്ല ഇവിടെ ഇവിടെ ഒരു വലിയൊരു ഒരു പ്ലാന്റ് കണ്ടു. ഇതെന്താണ്? അത് ടെർമിനാലിയ എന്ന് പറയും. ഇത് നമ്മൾ ഒരു ഫാഷൻ പ്ലാന്റ് ആണ്. ഫാഷൻ പ്ലാന്റ് ഇങ്ങനെ വീടിന്റെ മുന്നിൽ വീടിന്റെ മുന്നിൽ വെക്കാല്ലേ? ഇതുപോലെ ഇരിക്കും. ഷേപ്പ് നല്ല ഭംഗിയിട്ട് കാണാൻ അടിപൊളിയാ. ഇത് ഡ്രമ്മിൽ അറേഞ്ച് ചെയ്തേക്കണം, സെയിലിനുള്ളതല്ല. അല്ല അല്ല അല്ല, ജസ്റ്റ് ഒന്ന് ഭംഗിക്ക് വേണ്ടിയിട്ട്. എന്റെ തൈകളുണ്ട്, അത് 200 രൂപ ഇരുന്നിട്ടുണ്ട്. തൈകളുണ്ട്, പക്ഷെ ഇത് കൊടുക്കുന്നില്ല. കൊടുക്കണല്ലേ? ശരി ശരി ഓക്കെ, നമുക്ക് അകത്തേക്ക് ഒന്ന് പോവാം. ഇതൊക്കെ ഞങ്ങളെ ഡ്രമ്മിലേ. ഇത് നാസിക് പെസന്റ് മാവ്. ഇത് പേര തായ്പേര. ശരി, റംബൂട്ടാൻ. ഇതൊക്കെ ഇത്തവണ കാച്ചതാണ്. ഞങ്ങൾ കാച്ച കഴിഞ്ഞിട്ട് പ്രൂൺ ചെയ്തിട്ടേക്കണത്. പ്രൂൺ ചെയ്ത് വെച്ചേക്കണം. പ്രൂൺ ചെയ്ത് വെച്ചേക്കണം. കായ് ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് തന്നെ അതിന്റെ തല വെട്ടി കളയണം. അതിനാണ് പുതിയ ബ്രാഞ്ചസ് വരുള്ളൂ. അപ്പൊ കൂടുതൽ കായ് ഉണ്ടാവും അടുത്തല്ലൊക്കെ. ശരി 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 ഓക്കെ. പിന്നെ ഇവിടെ ഇങ്ങനെ ഇതെന്താ ജാതി? ജാതിയിലെ അത് ഗോൾഡൻ ജാതിയാണ്. അതിന്റെ കാട്ടു ജാതി
ബഡ് ചെയ്തേക്കണതാണ്. ആ ബഡ് ചെയ്തിട്ടുള്ള ടൈപ്പാണല്ലേ, നല്ല കരുത്തോടെ. ഇതെങ്ങനെയാ റേറ്റ് എങ്ങനെയാ? ഇത് 350 രൂപ. 350 രൂപ അല്ലേ. ഇവിടെ എങ്ങനെയാ? ഇത് സാധാ ചെടി, ഇവിടെ നോർമൽ പ്ലാന്റ്സ് ആണല്ലേ. ഇത് മട്ടാവാന്ന് പറഞ്ഞാണ്. മട്ടാവാ അത് മരാവണതാണ്. ഇത് എത്ര റേറ്റ് വരണേ? അത് 1000 രൂപ വരും. ഓക്കെ ശരി. ഇവിടേക്ക് എങ്ങനെയാ? ഇതാണ് ജംബോട്ടിക്കാബ. ജബോട്ടിക്കാവ, അത് കേട്ടിട്ടുണ്ട് ഞാൻ. മരമുന്തിരി. മരമുന്തിരി ഇപ്പോഴത്തെ വിദേശ എനാണത്. എനാണല്ലേ ജബോട്ടിക്കാവ ഞാൻ കേട്ടിട്ടുണ്ട്. മരമുന്തിരി സബാരി ഉണ്ട്, പ്രിക്കേഷ്യ ഹൈബ്രിഡ് റെഡ് എല്ലാം ഉണ്ട്. മൂന്ന് പീസ് അല്ലേ. അതെന്താ അതിരിക്കുന്നത്? അത് ഒരു ഓർക്കിഡ് ആണ്. ഓർക്കിഡുകൾ അത് 20 സൈസ് ഓർക്കിഡ് ഉണ്ട്. നമ്മൾ പൂണ്ടായ മാത്രമേ അതിന്റെ ഭംഗി അറിയാൻ പറ്റില്ല. ഇപ്പൊ ജസ്റ്റ് ഒന്ന് കണ്ട, 20 ടൈപ്പ് ഉണ്ട്. 20 ടൈപ്പ് ഉണ്ടല്ലേ. തായ്ലൻഡിൽ നിന്ന് ഇറക്കുമതി ചെയ്താ ഇറക്കുമതി ചെയ്യാണ്. ഏതൊക്കെയാണെന്ന് പൂണ്ടായി കഴിഞ്ഞാൽ അറിയുള്ളൂ അതിന്റെ ഭംഗിയും. ഓക്കെ ഓക്കെ. ഇവിടെ എന്തൊക്കെയാ ഒന്ന് പറയൂ? അത് മംഗോസ്റ്റീൻ. മംഗോസ്റ്റീൻ റൈറ്റുകൾ ഒന്ന് പറഞ്ഞു. മൂന്ന് നാല് തട്ട് ഈ വലിപ്പമുള്ള 450 രൂപയേ ഉള്ളൂ. ഈ ഹൈറ്റ് 6 തട്ടുള്ള 800 രൂപ വരും. ഈ തട്ട് എന്ന് പറഞ്ഞ ഉദ്ദേശിക്കുന്നത് തട്ട് ഓരോ ഈ വളർച്ച വരുമ്പോ 1 2 3 4 2 3 4 5 6 ആറ് തട്ടുണ്ട്. അതിന് 800 രൂപ വരും. 800 രൂപ. മറ്റേ 7 ഒക്കെ ആകുമ്പോ 900 കൂടിയതൊക്കെ ഉണ്ട്. ഇത് മംഗോസ്റ്റീൻ. ഇത് മൊത്തം വെച്ചാണ് നോർമൽ തട്ട്. 450 റേഞ്ചില് അത് ഫുള്ള് മംഗോസ്റ്റീൻ ഇരിക്കുന്ന മുഴുവൻ ഒക്കെ മംഗോസ്റ്റീൻ ആണ്. ഇവിടെ എങ്ങനെയാ? ഇത് റംബൂട്ടാൻ. ഇതിന്റെ ചെറിയ ഇത് 250. മറ്റേത് അതൊക്കെ റെഡ് ആണ് കൂടുതൽ മാർക്കറ്റിൽ പോണത്. ഇത് പ്രൂൺ ചെയ്യേണ്ട സമയമായി. ഇനിയിപ്പോ ഇതിന്റെ ശിഖരങ്ങൾ പൊട്ട ഇത്രയും ഇതായി കഴിഞ്ഞാൽ വെട്ടാം. ഇനിയിപ്പോ വെക്കുമ്പോഴേ ഇതിപ്പോ ഒരു 1.5 കൊല്ലം 2 കൊല്ലേക്ക് എടുക്കും. ഇത് പുതിയ KG10. 10 എണ്ണം വെച്ചാൽ 1 കിലോ ആണ്. സ്വീറ്റ് ആണ്. കുറച്ച് വിട്ട് കിട്ടും ചെയ്യും. വിട്ട് കിട്ടും ചെയ്യും. ഈ ഫുലാസാന എങ്ങനെയാ? ഫുലാസാന 1000 ബഡാണ്. പെട്ടെന്നുണ്ടാവും. 1.5 കൊല്ലം കൊണ്ട് ഉണ്ടാവണത്. ഈ ഒരു സംശയം വരികയാണ്. നമ്മളിപ്പോ ഈ ബഡ്ഡിങ് ക്രാഫ്റ്റിംഗിന് ഏറ്റവും നല്ലത് സാധാരണ പ്ലാന്റ് വളരുന്ന നല്ലത് ബഡ്ഡിങ് ചെയ്യാൻ. ഇതെന്താ വരുന്നത്? ഇത് നാഗ്പൂർ ഓറഞ്ച്. ഇത് ഞങ്ങള് ഡ്രമ്മില് ഡ്രം കൃഷിനെ പരിചയപ്പെടുത്താനായിട്ട് വെച്ചതാണ്. ഡ്രം മാർക്കറ്റ് ആണ്. ഡ്രം മാർക്കറ്റിംഗ് സ്ഥലപരിമിതി ഉള്ളവർക്ക് വെക്കാൻ വേണ്ടി. ഇതെന്തൊക്കെയാ? ഇതെന്താ? കുളമ്പ് മാവാണ്. മാങ്ങ ഉണ്ടായിട്ടുണ്ട് ഞങ്ങൾ 7 മാസമായിട്ട് വെച്ചിട്ട്. കുളമ്പ് അല്ലേ. മറ്റേതൊക്കെ മൂത്ത് പഴുത്ത് ഞങ്ങൾ പൊട്ടിച്ചു. സപ്പോർട്ട ക്രിക്കറ്റ് ബോള്. ക്രിക്കറ്റ് ബോള് എന്താണ്? ക്രിക്കറ്റ് ബോൾ ഇപ്പോൾ ഉരുണ്ടിരിക്കും. ക്രിക്കറ്റ് ബോൾ പോലെ. പിന്നെ ഓവലുണ്ട്, നീളം പോലെ. പിന്നെ ബനാനി ഉണ്ട്, പല ടൈപ്പ് ഉണ്ട് അത്. ശരി, നമുക്കിനി അവിടെ ആ ഭാഗം ആ സെക്ഷൻ വരുന്ന ചെടി. ഇതെന്താ വരുന്നത്? പറഞ്ഞു പോവാം. എരിവുള്ള പച്ചമുളക്, നാടൻ കൃഷി രീതിയിലും പരിചയപ്പെടുത്തണത്. ഇത് മറ്റേത് വേണ്ട. അതൊന്നും കാണാം നമുക്ക്. ഇത് പച്ചമുളക് എന്ന് പറഞ്ഞാൽ നോർമൽ പച്ചമുളക്. നല്ല എരിവുള്ള പച്ചമുളക്. നമുക്ക് ചമ്മന്തി. ഇത് സാധാ ചുവന്ന ചുവന്നുള്ള വെണ്ടക്കായ പൊട്ടിച്ചാണ് ഇപ്പൊ കുറച്ച് സൈഡേ. ഗ്രീൻ അല്ല, റെഡ്. റെഡ് ആണ്. നല്ല റെഡ് വെണ്ടക്ക. അതൊരു വെറൈറ്റി ആണല്ലേ. ഈ സെക്ഷൻ എങ്ങനെ എന്തൊക്കെയാ വരുന്നത്? ഇവിടെ ഇവിടെ വിൽക്കാനുള്ളതല്ലോ. ഇത് ഞങ്ങൾ ഭംഗിക്ക് വേണ്ടി വെച്ച് ഇവിടേക്ക്. നമുക്ക് ഈ സൈഡ് ഇവിടെ പോവാം. പറഞ്ഞു പറഞ്ഞു അങ്ങനെ അങ്ങോട്ട് പോവാം. ഓക്കെ, ഇത് പറഞ്ഞോളൂ. ഇതാണ് മറ്റേ ബുഷ് ഓറഞ്ച്. ബുഷ് ഓറഞ്ച്. ഓക്കെ, ഉണ്ടായിരിക്കുന്നത്. ശരി, ഇത് കുരുമുളക്. കുറ്റി കുരുമുളക്. കുറ്റി കുരുമുളക്. ശരി, ഇതോ? ഇത് വീട്ടിനമേളി. അത് തായ്പേര. ഇത് ഈ മാവുകൾ വിൽക്കാനുള്ളതാണ് കേട്ടോ. ഓക്കെ, വലിപ്പം കൂടിയിട്ടുള്ളത്. അല്ല, 2-3 എണ്ണം ബഡുള്ളതൊക്കെ ഉണ്ട്. ഓക്കെ, ഇതുമ്പോ 4 ബഡ് ഉണ്ട്, ചിലത് 3, 1. അതിനൊക്കെ ഒരേ റേറ്റ് ആണ്. അൽഫോൺസ് അൽഫോൺസ് മാവിന്റെ പേര. മാവിന്റെ മാവ് അൽഫോൺസ്. ഇത് മല്ലിക, അത് സിന്ദൂരം, നാസിക് പെസന്റ്, ആ ചെറിയ ഇലുള്ളത്. ഓക്കെ, പല മാവുകളാണ്. ഈ വലിയ വലിയ മാവുകളാണ് വലിയ മാവ്. ഇതൊക്കെ റൈറ്റ് എങ്ങനെ വരണേ? ഇത് പിന്നൊക്കെ വലുതാണ്. 1500 തുടങ്ങി താഴോട്ടാണ്. താഴോട്ടാണ്. ശരി ശരി ശരി. ഈ കാണുന്നതല്ല. ഇതില് ബഡും ഉണ്ട്. ബഡും ഉണ്ട്. 2-3 ബഡുകൾ വെറൈറ്റി. പ്ലാവിന്റെ ചെറിയ തൈകളോട് ഇരിക്കണ്ടല്ലേ. അതുണ്ട്. ശരി, ഈ സെക്ഷനിലേക്ക് ഒന്ന് പോയാലോ നമുക്ക്. ഇവിടെ ഇവിടെ എന്തൊക്കെയാ വരുന്നത്? ഇത് പ്ലാവുകൾ സ്റ്റോക്ക് ചെയ്തേക്കണ വീട്ടിനമേളി തന്നെ. ചക്ക ആയിട്ട് കൊടുക്കാൻ വേണ്ടിട്ട്. ചക്ക ഉണ്ടായി നിൽക്കണം. ചക്ക ഉണ്ടായി നിൽക്കുന്നുണ്ട്. കൊറേ ചക്ക ആയിട്ടുണ്ട് നമുക്ക്. നമുക്ക് ഉള്ളിക്കൂടെ ഒന്ന് പോയി നോക്കണം. ഉള്ളിക്കൂടെ വേണേ പോവാം. ശരി, അതുമൊക്കെ ചക്കയായി തുടങ്ങി. ചക്ക ഉണ്ടായിട്ടുള്ളത് അല്ലേ. ചക്ക ഉണ്ട്. ആ ചിലവർക്ക് ചക്ക കാണണല്ലേ. ചക്ക കണ്ട് മേടിക്കണോ? ശരി ശരി, അത് കറക്റ്റാ. എല്ലാവർക്കും തൈ ചിലപ്പോ വലിയ പ്ലാവ് ഉണ്ടായിട്ട് കാര്യമില്ല. ഇത് നമുക്കൊന്ന് തൊടാനോ അത് തട്ടി വെക്കാനൊക്കെ പറ്റണെങ്കിൽ ചെറുത് വേണം. ചെറുത്. യെസ് യെസ് യെസ്. ഓക്കെ ഓക്കെ ഓക്കെ. അതിന് ഉള്ളിക്കൂടെ ഒന്ന് പോവാം നമുക്ക്. ഓക്കെ, ഇവിടെ എന്തൊക്കെയാ വരുന്നത്? ഇത് പ്ലാവ്. ഇവിടെ പ്ലാവുകളേ ഉള്ളൂ. ഫുള്ള് പ്ലാവാണ് അല്ലേ. പ്ലാവ് എല്ലാം വലിപ്പമുള്ള വലിയ വലിപ്പമുള്ള ചക്കയായി. ഇത് ചക്കയുടെ എത്ര കിലോ വരും? ഒരു ചക്ക 3-4 കിലോ തുടക്കത്തിൽ വരും. പിന്നെ അത് കൂടി കൂടി വരും. പ്ലാവിന്റെ വലിപ്പം അനുസരിച്ച് കൂടി കൂടി വരും. കൂടി വരും. ഓ ഓക്കെ. നല്ല ഗോൾഡൻ കളറ് ചക്കയാണ്. നല്ല സ്വീറ്റ് ആണ്. നല്ല ബലവും ഉണ്ട് ചക്ക. ശരി ശരി. ഇതാണ് ഏറ്റവും ആദ്യം ഉണ്ടാവുന്ന ചക്കകൾ. വീട്ടിനമേളി. വീട്ടിനമേളി. ഓക്കെ,
പിന്നെ ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയാണ്? ടേസ്റ്റ് നല്ല സ്വീറ്റ് ആണ്. ഇത് എത്ര വർഷം കൊണ്ട് കാച്ച് കിട്ടും? ഇതിപ്പോ ഒന്നര കൊല്ലാണ് പറയണത്. ഇവിടെ 9 മാസമായപ്പോഴേക്കും ചക്കയായി തുടങ്ങി. ആണല്ലേ? ശരി ശരി. പിന്നെ നമുക്ക് ഈ ഇത് ഈ ചക്കയുടെ നമുക്ക് കുരു വെച്ച് നടാൻ പറ്റും, അങ്ങനെ വലുതും ഉണ്ടോ? ഇല്ല, കുരു വെച്ച് നട്ടാ താമസം ഉണ്ടാവും. താമസം ഉണ്ടാവും അല്ലേ? ബഡ്ഡി തന്നെ ആവുള്ളൂ. ബഡ്ഡി തന്നെയാണ് ഏറ്റവും പെട്ടെന്ന് നമുക്ക് ഉണ്ടാവുള്ളൂ. കുരു വെച്ചിട്ടുണ്ടെങ്കിൽ കൊല്ലങ്ങൾ എടുക്കും. കൊല്ലം തന്നെ ആവണമെന്നില്ല. ഇതെന്തൊക്കെയാടാ? ഇത് വിയറ്റ്നാം മേളി. ആ നമ്മളവിടെ മുമ്പിൽ മുൻവശത്ത് ഇത് ഈ ഒരു ഏരിയ ഉണ്ടല്ലോ, ഇത് സെയിലിന് വേണ്ടി മാത്രമായിട്ടുള്ളല്ലോ? അല്ലല്ല, ഇത് നമ്മളെ എന്തെങ്കിലും വാടകയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിച്ചില്ല. ലോൺ വൈകിട്ടുള്ള പരിപാടികൾക്ക് ഉണ്ടല്ലോ വേനൽക്കാലത്ത്, ഇത് ഇതൊക്കെ തെത്തിച്ച് കർഷകർക്ക് വേണ്ടിയിട്ടാ? കർഷകർക്കല്ല, എന്തെങ്കിലും ചെറിയ പാർട്ടികൾ പോലെ ചെറിയ വിരുന്നോ അങ്ങനെ കുടുംബ സംഘമൊക്കെ നടത്തണമെങ്കിലേ സ്റ്റേജ് കെട്ടാണ്ട് ഇങ്ങനെ ഓപ്പൺ സ്റ്റേജിൽ നടത്താവുന്ന സെറ്റപ്പില് നൊസ്റ്റാൾജിക് മോഡല്. ഇത് ഞങ്ങളിത് ഡ്രമ്മിൽ വെച്ചിട്ടുള്ള സന്തോൾ. സന്തോൾ അതെന്ത് ഫ്രൂട്ട്? അതൊരു വിദേശ ഫ്രൂട്ടാണ്. എക്സോട്ടിക്? എക്സോട്ടിക്. ശരി. അപ്പൊ ഇവിടെ മെയിൻ ആയിട്ട് നമ്മുടെ ഈ പ്ലാവ് തെങ്ങ് വിട്ടാൽ എക്സോട്ടിക്കിനെ കൂടുതൽ ചെയ്യണത്. എക്സോട്ടിക്കാണ് ഏറ്റവും കൂടുതൽ. ഇത് കുളമ്പ്. കുളമ്പ് മാവുണ്ട്. ഇത് മിൽക്ക് ഫ്രൂട്ട്. മിൽക്ക് ഫ്രൂട്ട് ആ ഞാൻ കേട്ടിട്ടുണ്ട്. പൂത്തണ്ട്. പൂത്തണ്ട് ആ ഇതേ കാണാൻ പറ്റും. മിൽക്ക് ഫ്രൂട്ട് ഒരു 5-8 മാസമായിട്ടുള്ളൂ. ഇത് അവിടെ കണ്ടില്ലേ നമ്മൾ? ശരി. ഓക്കെ. ഇതൊക്കെയോ? അത് ബെറാപ്പിള്. ബെറാപ്പിള്. കളന്തിപ്പഴം കായ് ഉണ്ടായിട്ടുണ്ട്. അഭിയും ഇടാ ഉണ്ടാവാറുണ്ട്. 3 കൊല്ലത്തിന് ഒരു കൊല്ലം കഴിഞ്ഞാൽ ഉണ്ടാവും പറയണത്. മംഗോസ്റ്റീൻ പ്ലാവ് ഇതൊക്കെ വെച്ചിട്ടുണ്ട്. ശരി. ഇതൊക്കെ മാങ്ങ ആയതാണ്. ഇത് ഡ്രമ്മിൽ നിങ്ങളുടെ പരീക്ഷണം? ഓ, എല്ലാം വെച്ചിട്ടുണ്ട്. എല്ലാം വെച്ചിട്ടുണ്ട്. ഡ്രമ്മിൽ ഇപ്പൊ ഭയങ്കര മാർക്കറ്റിലുള്ള സമയമല്ല. ഫാമിംഗ് പരിചയപ്പെടുത്താൻ പരിമിതിയുള്ളവർക്ക്, പല പരിമിതിയുള്ളവർക്കൊക്കെ ഇത് ഉപയോഗിക്കാം. ഓക്കെ. നമ്മളിപ്പോ കൂടുതല് നിങ്ങളുടെ എൽമ ഗാർഡൻസ് ചെയ്യുന്നത് കൂടുതല് നമ്മുടെ ഈ എന്താണ് ഇവിടുന്ന് നിങ്ങൾക്ക് ഓൺലൈൻ ഡെലിവറി സർവീസ് ആയിട്ടില്ല? ആയിട്ടില്ല. നമ്മള് സാധാരണ കൊറിയർ ചെയ്യുന്നില്ല. കൊറിയർ ചെയ്യുന്നില്ല. ആൾക്കാർ ഇവിടെ വന്നെടുക്കണം. പിന്നെ നിങ്ങൾ മറ്റേ വേറെ എന്തൊക്കെ ഫീച്ചേഴ്സാണ് ഇപ്പൊ നമ്മളിപ്പോ കൂടുതൽ പ്ലാൻസ് എടുക്കുന്നവർക്ക് ഡിസ്കൗണ്ട് അങ്ങനെയൊക്കെ വലിയ ചെയ്യുന്നത്? അതൊക്കെ ചെയ്യാറുണ്ട്. പരമാവധി ഞങ്ങൾ ലാഭമല്ല ഉദ്ദേശിക്കുന്നത്, ആൾക്കാരായിട്ടുള്ള ഒരു ബന്ധങ്ങളാണ്. കർഷകരായിട്ട് കൂടുതലായിട്ട് കൂടുതൽ, അതാണ് ഈ പ്ലാവ് മാവ് അതിലേക്ക് ഫോക്കസ് ചെയ്ത്. ഇതൊരു കർഷക മേഖലയാണ്. ഈ ആതിരപ്പള്ളി തൃപ്തിപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വ്യവസായം ഇതാണ് നടത്തുന്നത്, നടത്തിക്കൊണ്ടിരിക്കണം അല്ലേ. പിന്നെ ഇതൊരു മൾബറി. ഇതെന്ന് പറഞ്ഞു ബ്രസീലിയൻ മൾബറി. അത് പൂത്തോണ്ട് ഇതേ ഞങ്ങൾ വെട്ടി നിർത്തിയതാണ്ട. പൂത്തോണ്ട ബ്രസീലിയൻ മൾബറി. മൾബറി നല്ല സ്വീറ്റ് ആണ്. നീളം നല്ല നീളം ഉണ്ടാവും. ബാക്കിയൊക്കെ പ്ലാവുകളും. പ്ലാവുകൾ വെറൈറ്റി ആണ്. ഇത് മംഗോസ്റ്റിൻ തൈകളാണ്, വലുതാവാൻ വേണ്ടി വെച്ചത്. മംഗോസ്റ്റിൻ്റെ റംബൂട്ടാൻ തൈകളുണ്ട്. അത് റംബൂട്ടാൻ ബഡ് ചെയ്യാനുള്ളതാണ്. ഇത് ചെറു തൈകളാണ്. ചെറു തൈകൾ ഏറ്റവും അവിടെ നമ്മൾ കണ്ടതൊക്കെ വലുതാണ്. വലുതാണ്. അത് വിൽപ്പനയ്ക്കായിട്ട് തയ്യാറാക്കി. ഇത് വിൽപ്പനയ്ക്കായിട്ടില്ല, കുറച്ചും കൂടി വലുപ്പം വെക്കണം. ഓക്കെ. ഈ വലിയ നമ്മുടെ ഈ ചെറിയ തൈകളൊക്കെ എത്ര റേറ്റ് വരണേ? അത് 150 രൂപ 200 രൂപയൊക്കെ ഉണ്ട് വലുപ്പനുസരിച്ച്. ശരി. ഓക്കെ. ഈ മറ്റേ ഹാങ്ങിങ് പ്ലാന്റ്സ് ഒക്കെ വിൽക്കാനോ? അത് വിൽക്കാനല്ല. അല്ല, നിങ്ങളിപ്പോ ഇവിടെ സെറ്റ് ചെയ്തിട്ട് ഡെക്കറേഷൻ വെച്ചിട്ടുണ്ട്. ഓക്കെ. ഈ വലിയ മാംഗോസ്റ്റീൻ്റെ പ്ലാനിനൊക്കെ എത്ര റേറ്റ് വരുന്നുണ്ട്? അത് 7 തട്ടിനൊക്കെ ആകുമ്പോൾ 1000 രൂപ. അത് അതിന്റെ റേഞ്ച് അനുസരിച്ച് 6 തട്ടാകുമ്പോൾ 800. നമ്മളിപ്പോ അവിടെ കണ്ടേറ്റ് കുറച്ച് വലിപ്പമുള്ള കൂടുതലുള്ളതാണോണ്ടല്ലേ? അത് ഇതാണ്, ഈ കാണുന്നതാണ് അല്ലേ? ഈ കാണുന്നതാണ്. ഓക്കെ. ഇത് ഇത് ഇങ്ങനെ പെട്ടെന്ന് നമുക്ക് പെട്ടെന്ന് കിട്ടില്ല? പെട്ടെന്ന് ഇത് സമയമെടുക്കും. സമയമെടുക്കില്ല. രണ്ടു കൊല്ലം പിടിക്കില്ല ഈ മംഗോസ്റ്റീനൊക്കെ? മംഗോസ്റ്റീൻ ഈ കാണുന്നല്ല അല്ലേ. ഇത് പാക്കറ്റ് കൂടി കൊടുക്കില്ല നിങ്ങൾ? അത് പാക്കറ്റ് കൊടുക്കും. ഓക്കെ. പിന്നെ വരുന്ന ഇതൊക്കെ റംബൂട്ടാൻ. അത് ഇത്തവണ അതിന് കൂടെ ഉള്ളതൊക്കെ കായിട്ട് ആയതാണ്. ഞങ്ങൾ പ്രൂൺ ചെയ്ത് നിർത്തിക്കണതാണ് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ എളുപ്പത്തിൽ. ഓക്കെ. പിന്നെ അതിന്റെ ശിഖരങ്ങൾ വരണില്ല. ഈ ചെറിയ തൈകൾ എന്തൊക്കെയാ? അത് പ്ലാവ് ബഡ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുള്ളതാണല്ലേ. ഇത് ബഡ് ചെയ്ത തൈകൾ. അതിനൊക്കെ കായുണ്ട്. ബഡ് ചെയ്ത് ബഡ് തൈ റംബൂട്ടാൻ അല്ലേ? റംബൂട്ടാൻ. ശരി ശരി. എനേറ്റും റെഡ്. എനേറ്റും റെഡ്. ഓക്കെ. അപ്പൊ എല്ലാം ഉണ്ടല്ലേ. സോട്ടിക്ക് നമ്മൾ ഒന്നില്ലാത്തൊന്നുമില്ല. ഇത് അവിടെ ഉണ്ട്. ഇതും ചെറിയ തൈകളാണ്. ഇതൊക്കെ ചെറിയ ഇത് മംഗോസ്റ്റീൻ അല്ലേ? മംഗോസ്റ്റീൻ. അപ്പൊ ചെറിയ തൈകൾക്ക് വേണമെങ്കിൽ ചെറിയ തൈകൾ ഇഷ്ടം പോലെ ഉണ്ട്. ചെറിയ തൈകൾ എത്ര റേറ്റ് പറഞ്ഞത്ര? അത് 100, 150, 200 പല റേറ്റ് ഉണ്ട്. പല റേറ്റ് ഉണ്ടല്ലേ. അത് റംബൂട്ടാൻ റംബൂട്ട് ചെയ്യാനായിട്ട് നിൽക്കണതാണ്. ഓക്കെ. അപ്പൊ ഇവിടെ അവസാനിക്കണം.
അപ്പോൾ നമ്മൾ ഇന്ന് എൽമ ഗാർഡൻസിലെ വിശേഷങ്ങൾ, ചെടികൾ, നിരവധി ചെടികൾ, അത് എക്സോട്ടിക്കും അല്ലാത്തതുമായിട്ടുള്ള ഇൻഡോർ പ്ലാന്റ്സുകൾ, ഔട്ട്ഡോർ പ്ലാന്റ്സുകൾ, അതിൽ എടുത്തു പറയേണ്ടത് നമ്മുടെ ചക്ക, തെങ്ങ്, പ്ലാവ്, കവുങ്ങ്, എല്ലാ ചെടികളും. അത് എന്താ പറയുക, അതിൽ വെറൈറ്റി ആയിട്ടുള്ള തെങ്ങുകളിൽ തന്നെ കുറേ വെറൈറ്റി ഉണ്ട്, നമ്മുടെ പ്ലാവിൽ തന്നെ കുറേ വെറൈറ്റികളുണ്ട്. എല്ലാ ഏതൊരു പ്ലാന്റ് എടുത്താലും അതിൽ നിരവധി വെറൈറ്റികളുള്ള നല്ലൊരു കളക്ഷനുള്ള എൽമ ഗാർഡൻസിന് എന്താ പറയുക, അത് എനിക്ക് മറ്റു നഴ്സറികളിൽ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഇവിടെ ഇവർക്ക് ഇപ്പോൾ കൊറിയർ കൊടുക്കാൻ, നമുക്ക് പ്ലാന്റുകൾ കൊറിയർ ചെയ്ത് കൊടുക്കാനുള്ള സൗകര്യം ഇല്ല, അത് വർക്കിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഭാവിയിൽ വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എന്താ പറയുക, പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ കർഷകർക്ക് പുതിയ ഫ്രൂട്ട് പ്ലാന്റ്സ് വെക്കാനും അല്ലെങ്കിൽ നാടൻ ചെടികൾ വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അങ്ങനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ പുത്തൻ വീഡിയോകളായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.